പാലക്കാട് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത മോഷണം. പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത ഹോട്ടലിലാണ് മോഷണം ഉണ്ടായത്. സംസം ഹോട്ടലിന്റെ വാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. മേശയിലുണ്ടായിരുന്ന 5000 രൂപ നഷ്ടമായി. ഗോകുൽ വേസ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഗോകുൽ, തിരുവനന്തപുരത്ത് ഒരു മോഷണത്തിന്റെ അവസ്ഥ പറഞ്ഞു വരുമ്പോഴാണ് പാലക്കാട് സമാനമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ചെല്ലുന്നത്. എങ്ങനെയാണ് ഈ മോഷണം, ഏത് സമയത്താണ്, എന്താണ് പോലീസ് പറയുന്നത്? രാവിലെ വന്നപ്പോഴാണ് ഈ മണ്ണാർക്കാട് സംസം ഹോട്ടലിലേക്ക് വന്നപ്പോഴാണ് ഈ മോഷണ വിവരം ഹോട്ടൽ നടത്തിപ്പുകാർ അറിഞ്ഞത്. പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്താണ് ഒരു ഹോട്ടലുള്ളത്. സംസം ഹോട്ടലിന്റെ വാതിൽ കുത്തി തുറന്നാണ് ഒരു മോഷണം നടത്തിയത്. പക്ഷേ ഹോട്ടലിൽ വലിയ തുകയൊന്നും സൂക്ഷിച്ചിരുന്നില്ല. പക്ഷെ എങ്കിലും മേശയിലുണ്ടായിരുന്ന 5000 രൂപ നഷ്ടമായിട്ടുണ്ട്. മറ്റുള്ള ദിവസം ഉള്ള കളക്ഷനുകളൊക്കെ തന്നെ ബാങ്കിലേക്ക് മറ്റ് സ്ഥലത്തേക്കൊക്കെ മാറ്റുന്നതിനാലാണ് വലിയ തുകയൊന്നും ഏതായാലും നഷ്ടപ്പെടാതിരുന്നത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു മോഷണം അറിഞ്ഞത്. പോലീസ് അന്വേഷിച്ചു വരികയാണെന്നുള്ളതാണ് അറിഞ്ഞത്. പക്ഷേ പോലീസ് സ്റ്റേഷന്റെ, മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്താണ് ഈ കട എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എത്രമാത്രം ജാഗ്രത ഈ കള്ളന്മാരും പുലർത്തുന്നു എന്നുള്ളതിന്റെ ഒരു കാര്യമാണ്. കാരണം ആ കട കുത്തി തുറക്കുന്നതോ ഒന്നും തന്നെ അധികം ശബ്ദമോ ഒന്നും വരാതെ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലുള്ളവർ അറിയാതെ അത് നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഇന്ന് രണ്ട് മോഷണം പാലക്കാട് ഉണ്ടായിട്ടുണ്ട്. വടക്കാഞ്ചേരിയിലും പട്ട പകൽ ഒരു മോഷണം നടന്നു. വയോധികയുടെ മാല കവർന്ന ആണ് ഒരു മോഷണമാണെന്ന് പാലക്കാട് നടന്നിട്ടുള്ളത്. അത്തരത്തിൽ രണ്ട് മോഷണം ഇന്ന് പാലക്കാട് ഉണ്ടായിട്ടുണ്ട്. അതിൽ മണ്ണാർക്കാട് നടന്നത് ഒരു പക്ഷേ അർദ്ധരാത്രിയോടുകൂടി ആയിരിക്കാം എന്നുള്ളൊരു നിഗമനത്തിലാണുള്ളത്. കാരണം രാവിലെ കട തുറക്കാൻ വന്നപ്പോൾ മാത്രമാണ് ഈ മോഷണ വിവരം അറിഞ്ഞത്. തൊട്ടടുത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിട്ട് കൂടി ആ വിവരമോ അല്ലെങ്കിൽ കള്ളൻ കയറുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരി, ഗോകുൽ വിഎസ് ആണ് വിവരങ്ങൾ നൽകിയത്.